Assalamu alaikum and welcome to a new video. Pum, already CMC tour in the first part are kitten erno, Kandakistapatan the Erkino. Yather part two of Vernadi, other academic block and any Kanika, the under departments of the Kanikin and Padakalar video on it. You'll enjoy in the Jarikino. Kainar Smithinoka and Gleevasham Kerala rank banker inflated on it. When 650 and the Kaina Russian and up and Kagration 321 and the rank on the day. CALICUT Medical College 325 and last rank here at the Muslim quota. Now, this is an inflated item. There is 600 range and 650 rank. There is 600 range rank. 650 market is 600 rank. There is a double eye. 321 is a double eye. പിന്നെ 600 മാർക്കറ്റ് ഇവർക്കന്നെ 2000 ഒക്കെ കേരള റാങ്ക് വന്നത് ഇപ്രാവശ്യം ഏകദേശം എല്ലാവരും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും ഭയങ്കര കോമ്പറ്റീഷൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ കുറച്ച് സിമ്പിൾ ആയിന്നും തോന്നുന്നു അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച കോളേജിൽ നിന്ന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവില്ല പക്ഷേ പേടിക്കേണ്ട എല്ലാ കോളേജും നല്ലത് തന്നെയാണ് MBBS ആകുമ്പോൾ എല്ലാ കോളേജും നല്ലതാണ് അതിനെക്കുറിച്ച് ആലോചിക്കും പേടിക്കുന്നു വേണ്ട സന്തോഷത്തോടെ ഏത് കോളേജാണെങ്കിലും പോയി ജോയിൻ ചെയ്യുക എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് എക്സാം ആവാനായി ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എക്സാം ആവാനായി അപ്പോൾ നിങ്ങളെല്ലാവരും അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ ഞങ്ങൾക്ക് സ്റ്റഡി ലീവ് മോഡൽ എക്സാം ഒക്കെ ആയിരിക്കും ഇന്റർമീഡിയറ്റ് ഒക്കെ വരാൻ പോകുന്നുണ്ട് കോളേജിൽ അതിൻ്റെ ഒക്കെ തിരക്കിലാണ് പക്ഷെ ഞങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആവുന്നില്ല ഞങ്ങളുടെ ബാച്ച് ഇൻവോൾവ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ എന്താ എക്സാമിൻ്റെ ഒക്കെ തിരക്കായതുകൊണ്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല സോ നിങ്ങളെല്ലാവരും പുതിയൊരു ജൂനിയർ ബാച്ചായിട്ട് വരണം കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ ജൂനിയർ ബാച്ചായി വരുന്നവർക്കൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവട്ടെ നല്ലൊരു കോളേജ് ലൈഫ് ഉണ്ടാവട്ടെ അല്ലേ അതുപോലെ തന്നെ ബാക്കി ഏത് കോളേജ് ജോയിൻ ചെയ്യുന്നവരാണെങ്കിലും നല്ലൊരു കോളേജ് ലൈഫ് തന്നെ നിങ്ങളുണ്ടായത് മാക്സിമം എൻജോയ് ചെയ്യുക കൂടെ പഠിക്കും വേണം കുറച്ചൊക്കെ പഠിച്ച് തുടങ്ങണം ഫസ്റ്റ് മുതലേ മാക്സിമം എൻജോയ് ചെയ്യുക ഇനി നീറ്റിന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നെക്സ്റ്റ് ഇയർ ഇൻഷാല്ല എല്ലാവരും കോളേജ് കയറട്ടെ നോട്ടീസ് ബോർഡ് ഉണ്ടാവും നമ്മുടെ മാർക്ക് ഷീറ്റ്സ് ഷോർട്ട് എക്സാം ആവട്ടെ വലിയ എക്സാം ആവട്ടെ ഏത് എക്സാം ആയി കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ സ്കോർസ് നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ നോട്ടീസ് ബോർഡിൽ എപ്പോഴും സ്കോർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് മലയാളം വരാനുള്ള എക്സാമിന് കുറിച്ചുള്ളതൊക്കെ ഉണ്ടാവും അപ്പം അതാണ് ബാക്കി കാണുന്ന നോട്ടീസ് ബോർഡ് പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് ബയോകെമിസ്ട്രി ലാബാണ് വരുന്നത് ബയോകെമിസ്ട്രി ലാബിൻ്റെ പോയിട്ട് സ്റ്റുഡൻസ് ലാബ് വരുന്നത് അപ്പം നമ്മളിവിടെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാതാണ് ഇത് എൻട്രൻസ് ആണ് എൻട്രൻസ് ഞാൻ കയറി കഴിഞ്ഞിട്ട് സ്റ്റോറേജ് ഡിപ്പാർട്ട്മെൻറ്റും ബയോ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് രണ്ട് ലാബുണ്ട് ആഫീരിയൽ ലാബുണ്ട് ഇമെയിലെ ലാബുണ്ട് ആദ്യത്തെ ലാബ് ഇവിടെ ഉണ്ടാവുക ഒരു 63 സ്റ്റുഡൻസ് ആണ് എ ബാച്ച് ബി ബാച്ച് സി ബാച്ച് ബി ബാച്ച് വന്നിട്ടുണ്ടാവുക ഈ 250 സ്റ്റുഡൻസ് ആണ് ഒരു ക്ലാസ് ഉണ്ടാവുക അപ്പോൾ ഒരു എ ബാച്ച് വന്നിട്ട് അവർ ഓൾമോസ്റ്റ് 62-63 സ്റ്റുഡൻസ് ഉണ്ടാവും ഈ 63 സ്റ്റുഡൻസിനെ ഞാൻ രണ്ടെണ്ണം ഡിവൈഡ് ചെയ്തു 31-31 ആക്കി ആക്കിയിട്ട് ഒരു ആഫീരിയൽ ലാബ് വരും അങ്ങനെയാണ് നമുക്ക് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചെയ്യിക്കുക അപ്പോൾ ഓരോരുത്തർക്ക് പെയറായിട്ടുണ്ടാവുക അപ്പം ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ഹിസ്റ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ക്ലിയറായിട്ട് നമ്മൾ ഹിസ്റ്ററി ഉണ്ടാവും ഞാനും എല്ലാവരും അപ്പോൾ ഞാൻ റോഡ് ലാണെങ്കിൽ എൻ്റെ കൂടെ 12 ലാബുണ്ടാവും അപ്പം അങ്ങനെ ഹിസ്റ്ററി ആയിട്ടുണ്ടാവും അപ്പം ഹിസ്റ്റോളജി ലാബിലാണെങ്കിൽ നമുക്കൊരു പെയർ ഉണ്ടാവും അപ്പോൾ നമ്മൾ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യുക ആ പെയറിൻ്റെ കൂടെ അപ്പോൾ ഹിസ്റ്റോളജി ലെക്ചറുകളുണ്ട് ഹിസ്റ്റോളജി ലെക്ചറുകൾ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് സ്റ്റെപ്പ് ആ ലെക്ചറുകൾ തന്നെ സാജു ലെക്ചറുകളുണ്ട് അത്ര വെച്ചിട്ടുണ്ട് പക്ഷേ സാജു ലെക്ചറുകളാണ് കുറച്ചുകൂടി റെനോവേറ്റ് ചെയ്ത ലെക്ചറുകളാണ് പിന്നെ നമുക്ക് 250 സ്റ്റുഡൻസിനും ഒരുമിച്ച് എക്സാം എഴുതണ്ട് തിയറി എക്സാംസ് അപ്പൊ ആ എക്സാംസിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോളാണ് എക്സാമിനേഷൻ KUHS എക്സാമിനേഷൻ ഹോൾ എക്സാമിനേഷൻ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് ഫ്ലോറിലാണ് ആ എക്സാമിനേഷൻ നടക്കുന്നത് എക്സാമിനേഷൻ അപ്പം ഇതിൻ്റെ ഉള്ളിൽ 250 സ്റ്റുഡൻസിന് ഓരോരുത്തർക്ക് ഓരോ ടേബിൾ വെച്ചിട്ടുണ്ടാവും ആ ടേബിളും ചെയറും ആയിരിക്കും നമ്മുടെ എക്സാം എഴുതാനുള്ള സ്ഥലം ആൻഡ് അത് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ് അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് അപ്പോൾ നമ്മളിപ്പോൾ ടോപ്പ് ഫ്ലോറിലെത്തി അപ്പോൾ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് CMC തന്നെ വൺ ഓഫ് ദി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തിങ്ങാണ് CMCയിലെ ഗാർഡൻ വെൽ മെയിൻറ്റെയിൻഡ് ആണ് അത്യാവശ്യം ചെടികളും പൂക്കളൊക്കെ ഉള്ളൊരു ഗാർഡനാണ് ഈ പൂക്കൾ വരുന്ന സമയത്ത് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയാണ് ഈ ഗാർഡൻ കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഫുൾ പൂക്കളായിട്ടുണ്ടാവുക
അതുതാണ് സി എം സിന് കാണും. നമ്മളിവിടെ ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രേക്കിന് ടൈമിലൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് ബാദാം ട്രീ. ഒരു കഫേ 52 തോന്നിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഗാർഡനിൽ തന്നെ ചെറിയൊരു കുളം പോലെ ഉണ്ട്. ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ഇട്ടിട്ട് ആമയുണ്ട് തോന്നുന്നില്ലേ. ഇങ്ങനത്തെ ഇട്ടിട്ട് ചെറിയൊരു ബ്രിഡ്ജൊക്കെ ആയിട്ട് ഹോളിഡേ ആണ്. കഫേ ഉണ്ടാവില്ല, പക്ഷെ അത്യാവശ്യം നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. സ്നാക്സ് ആയാലും ഉണ്ടാവും, ഷേക്ക് ആയിട്ട് ഉണ്ടാവും, പിന്നെ ബിരിയാണി മന്തി അങ്ങനത്തെ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും ചായ കുടിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ചിക്കൻ പഫ്സ് ഉഷാറാക്കും. നമുക്ക് ഒരു ദിവസം ചിക്കൻ പഫ്സ് അതെല്ലാം റേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാക്കാം. ഇവിടെയാണ് നമ്മൾ ഇരിക്കുന്ന സ്ഥലം. ഈ ചെയർസും ഉണ്ടാവും. അപ്പോൾ ഏകദേശം എല്ലാവരും ഡോക്ടേഴ്സ് ആവട്ടെ, അതിലൂടെ പഠിക്കുന്ന HS ആവട്ടെ, സ്റ്റുഡൻസ് ആവട്ടെ, എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കഫേ 52 തന്നെ. ഞാൻ കോളേജ് റൂമിൻ്റെ മകളുടെ ചെറിയൊരു റീഡേഴ്സ് കോർണർ, കുഞ്ഞു നോവൽസും ബുക്സൊക്കെ അയച്ചുള്ള ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ജീവിയാണ് പട്ടി. കുറച്ച് പട്ടിശല്യം കൂടുതലാണ്. ഇത് എല്ലാ കോളേജിലും ഉണ്ട് തോന്നുന്നു. ഞാൻ ട്രിവാൻഡ്രം ഒരാഴ്ച ഉള്ളപ്പോൾ തന്നെ അവിടെ ഫുൾ പട്ടികൾ നടക്കുന്ന കാണുന്നുണ്ടായിരുന്നു. സോ അത് എല്ലാ കോളേജിലും ഉള്ളതാണ് തോന്നുന്നു. ഓപ്പൺ ക്യാമ്പസ് ആയതുകൊണ്ടായിരിക്കാം. ഇപ്പൊ നമ്മൾ ഇതാണ് കോളേജിന്റെ ക്ലോക്ക് ടവർ, CMC ഏറ്റവും മെയിൻ ആയിട്ടുള്ള ക്ലോക്ക് ടവർ. ഇപ്പം ഈ ലെക്ചറോളാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുക. മധുര സൈഡ് നമ്മൾ കയറുന്ന ലെക്ചറോളും ഇതെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫേർണിച്ചറൊക്കെ ഉള്ളതാണ്. ലെക്ചറോളം ലോക്ക്ഡ് ആട്ടോ. അപ്പം ഇതിൻ്റെ വീഡിയോസ് ഞാൻ മുന്നേ എടുത്ത വീഡിയോസ് ഉണ്ട്, അത് ചെയ്യാം. ഇവിടുന്നാണ് നമുക്ക് കൂടുതൽ ലെക്ചേഴ്സ് ഉണ്ടാവുക. രാവിലെ വന്ന് കഴിഞ്ഞിട്ട് 2 hours നമുക്ക് ലെക്ചറാണ്. അപ്പോൾ ഇവിടുന്ന് ലെക്ചർ കഴിഞ്ഞിട്ടാണ് നമ്മൾ റിസപ്ഷൻ ഹാളിലേക്ക് പോവാം. ഈ വഴി ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഈ വഴിയായിട്ട് നമ്മൾ റിസപ്ഷൻ ഹാളിലേക്ക് പോവുകയും ചെയ്യും. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആകുമ്പോൾ അതിലെ എയർ ഫർണിച്ചേഴ്സ് ആവട്ടെ അല്ലെങ്കിൽ റിനോവേഷൻ ഒക്കെ PTA ഫണ്ടിൽ നിന്നാണ് ചെയ്യുക. അപ്പം നമ്മൾ കൊടുക്കുന്ന PTA ഫണ്ടിൽ നിന്ന് ചെയ്തൊരു കാര്യമാണ് സാധു ലെക്ചർ ഹാള്. അതിൻ്റെ ഉള്ളിൽ തന്നെ യൂണിയൻ്റെ ഭാഗം കുറേ റിനോവേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ യൂണിയൻ റൂം ഇവിടെ വരുന്നത് ഓഫീസ് വരുന്നത്. അപ്പം യൂണിയൻ ഡിസ്കഷൻസ് ആവട്ടെ, അവിടുത്തെ മീറ്റിംഗ്സ് ഒക്കെ ആരും ഉണ്ടാവട്ടെ, എന്തെങ്കിലും യൂണിയൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്കഷൻ ഡിസ്കസ് ചെയ്യാനൊക്കെ അവിടെ ഉണ്ടാവാം. ഇത് കോളേജിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. മുന്നേ തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഗേൾസിൻ്റെ കോമൺ റൂം. നമ്മൾ ബ്രേക്ക് ടൈമിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഡേ സ്കോളേഴ്സൊക്കെ ലഞ്ച് വയ്ക്കുന്ന സ്ഥലവും അതാണ്. ലോക്കറുണ്ട്, പിന്നെ ജസ്റ്റ് ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ടിട്ട്. പിന്നെ ബാത്റൂം നോക്കുകയാണെങ്കിൽ ബാത്റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമാണെന്ന് പറയാം. വലിയ വൃത്തിയുള്ളതൊന്നും അല്ല, സ്റ്റിൽ ഇറ്റ്സ് ഓക്കെ. ഞാൻ കോമൺ റൂമിൽ നിറന്ന അവസ്ഥ ഒക്കെ ഫുള്ള് ലിപ്സ്റ്റിക്കും കാണും മനുഷ്യൻ്റെ. ഞാൻ കോമൺ റൂമിൻ്റെ അവസ്ഥ കുഴപ്പമില്ല. ഫാനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്ന് വെറുതെ ഫ്രീ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഏകദേശം CMC ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. 3 ഡിപ്പാർട്ട്മെൻറ്റ്സ്, അനാറ്റമി, ബയോളജി, ഫിസിയോളജി. ഫസ്റ്റ് ഇയറിൽ നമ്മൾ കൂടുതൽ ഇടപഴകുന്ന ഒരു 3 ഡിപ്പാർട്ട്മെൻറ്റാണിത്. ഇതിൻ്റെ ലെക്ചർ ഹാൾസ്, ലാബൊക്കെ കാണിച്ചിരുന്നു. പിന്നെ ഗാർഡന്, കഫി 52 കാണിച്ചു തരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഹോളിഡേ ആണ്, അത് തുറന്നിട്ടില്ല. ഒരു വർക്കിംഗ് ഡേയിൽ ഒരു വ്ളോഗ് പോലെ, ഡെയിൻ ലൈഫ് പോലെ ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മൾ കഫി 52 ചായ അടിക്കാൻ പോലെ ചെയ്യുന്നൊക്കെ എടുക്കണം. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ചാൽ CMC വരിക, ആർക്ക് വേണമെങ്കിലും വന്ന് കാണാൻ പറ്റിയ ക്യാമ്പസൊക്കെ ആണ്. പക്ഷേ ചില ടൈമിൽ നമുക്ക് ID കാർഡ് വേണമെന്നുള്ളൂ. അപ്പം ആഗ്രഹമുള്ളവർ, ഒരു മോട്ടിവേഷൻ വേണമെന്നുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ CMC വന്ന് കാണാവുന്നതാണ്. വലിയൊരു ക്യാമ്പസാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് അക്കാഡമിക് ബ്ലോക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ പുറത്ത് ലെക്ചർ തിയേറ്റർ കോംപ്ലക്സ് ഉണ്ട്, LRC ഉണ്ട്. ഇതൊക്കെ ഡെയിൻ ലൈഫൊക്കെ ചെയ്യുമ്പോൾ അവിടെ പോകേണ്ട ആവശ്യം വരുന്നത് ഞാൻ എടുക്കാം. പിന്നെ സെൻട്രൽ ലൈബ്രറി ഒന്നും കാണിച്ചു തന്നിട്ടില്ല. സെൻട്രൽ ലൈബ്രറി ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിന് ചുറ്റുപറ്റിയുള്ളത്, പിന്നെ ചായ പിടിക്കാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ. ഇതാണ് ജസ്റ്റ് CMC ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇത് വലിയൊരു ക്യാമ്പസ് തന്നെയാണ്. ഇനി ഹോസ്റ്റൽ ടൂറൊക്കെ വേർത്തനം നടത്താം. അതങ്ങനെയാണ് ഇപ്പോൾ കോൺവെക്കേഷനൊക്കെ നടക്കാൻ പോകണം കോളേജിൻ്റെ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഫൈൻഡേഴ്സ് ആവട്ടെ അല്ലെങ്കിൽ ഇവിടെ ഫുൾ പണികൾ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുക്കുക കോളേജ്, അങ്ങനെയൊക്കെ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.